ഗ്രേസ് ടിവിയുടെ പ്രഭാത സന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ദൈവവചനം സംസാരിക്കുന്നത് പാസ്റ്റർ റെന്നി ഇടപ്പറമ്പിൽ. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും. പ്രൈസ് ദി ലോർഡ്. യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി കടന്നു വരാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ഈ വലിയ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, കർത്താവും നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം ദൈവം നമുക്ക് നൽകി. നമ്മുടെ പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത, നാം കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ പ്രഭാതം. ഇന്നലെ കണ്ടവർ, കഴിഞ്ഞ രാത്രിയിൽ കിടക്കയിലേക്ക് പോയവർ, ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയ ഈ പകൽ, ആയുസ്സും ആരോഗ്യവും ബലവും സൗന്ദര്യവും വിദ്യാഭ്യാസവും കഴിവും ഒക്കെ തന്ന ഒരു ദിവസം കൂടെ ദൈവം എനിക്കും നിനക്കും നൽകിത്തന്ന ഈ നല്ല സുദിനത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഗ്രേസ് ടിവിയുടെ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഗ്രേസ് സെൻറ്റർ ചർച്ച് മല്ലപ്പള്ളി കീഴ്വായ്പൂരിനടുത്തുള്ള നെയ്തേലിപ്പടി പെട്രോൾ പമ്പിൻ്റെ സമീപം പുതിയ പ്രവർത്തനം ആരംഭിക്കുവാൻ കർത്താവ് നമുക്ക് അവസരം നൽകി. എല്ലാ ഞായറാഴ്ചയും എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മുതൽ 1 മണി വരെ ദൈവിക ആരാധന ശുശ്രൂഷ നടക്കുകയാണ്. ആ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുക. ആരാധനയിൽ സംബന്ധിപ്പാൻ ആഗ്രഹമുള്ള പ്രിയപ്പെട്ടവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുക. ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി മർക്കോസിൻ്റെ സുവിശേഷം 4:38 വാക്യം ഇങ്ങനെയാണ്: അവൻ അമരത്ത് തലവെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ എന്ന് പറഞ്ഞു. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും 3 സുവിശേഷങ്ങളിലും ഒരുമിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാറ്റിനെയും കടലിനെയും യേശു ശാന്തമാക്കിയത്. അതുതന്നെയാണ് ശിഷ്യന്മാർക്ക് അതിശയമായി തീർന്നിരിക്കുന്നത്. യേശു കർത്താവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ ധാരാളം അത്ഭുതങ്ങൾ ദൈവം ചെയ്തിട്ടുണ്ട്. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ യേശു ചെയ്തത് യേശു ഇവിടെ ഒരു മതം സ്ഥാപിക്കാൻ വേണ്ടിയല്ല. യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും യേശു ഹീറോ ആകാൻ വേണ്ടിയല്ല. യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവരാജ്യത്തെ ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ദൈവരാജ്യമായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യം. യേശുവിൻ്റെ ലക്ഷ്യവും യേശുവിൻ്റെ ശിഷ്യന്മാരെ പ്രബോധിപ്പിക്കപ്പെട്ടതും വരുവാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചും മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുള്ള വെളിപ്പാടിനെക്കുറിച്ചാണ് യേശു തൻ്റെ പ്രസംഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഭൗതിക നേട്ടങ്ങളെക്കുറിച്ചല്ല യേശു ആഴമായി പഠിപ്പിച്ചത്. എന്നാൽ യേശു പറഞ്ഞ പദങ്ങളുണ്ട്: നിങ്ങൾക്ക് തിന്നുവാനും കുടിപ്പാനും ഉണ്ടെങ്കിൽ അത് മതിയെന്ന് വെപ്പീൻ, അപ്പോൾ തന്നെ മക്കൾ അപ്പനോട് ചോദിച്ചാൽ തരും, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കാത്ത, അപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കാത്ത, മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കാത്ത നല്ല പിതാവാണ് നമ്മുടെ ദൈവമെന്നൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് യേശു കർത്താവ്. എന്നാൽ ഒരു ഭൗതികതയിലോട്ട്, ഭൗതിക നന്മ, ഭൗതിക ഉയർച്ച, ഇവിടെ കുറേ കാശുണ്ടാകുക, ഇവിടെ കുറേ വീട് വെക്കുക, ഇവിടെ കുറേ സമ്പന്നരാകുക, ഇതല്ലായിരുന്നു യേശുവിൻ്റെ ഉദ്ദേശം എന്നുള്ള കാര്യം മറക്കരുത്. ഇന്ന് ആത്മീയ ഗോളം വളരെ വല്ലാത്ത അനുഭവങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുകയും കള്ളപ്രവചനങ്ങളും കള്ള ഉപദേശങ്ങളും മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് എടുത്തിട്ട് അവരെ വഷളാക്കുന്ന ഒരാത്മീയ ഗോളത്തിലാണ് ഞാനും നിങ്ങളും ആയിത്തീർന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് പകൽ നിങ്ങളോട് പറയട്ടെ, യേശു എനിക്ക് വേണ്ടി മരിച്ചത്, നിങ്ങൾക്ക് വേണ്ടി മരിച്ചത് നിങ്ങളുടെ ഗൂഗിൾ പേ നിറയ്ക്കാൻ വേണ്ടിയല്ല. യേശു മരിച്ചത്, യേശു ജീവനെ കൊടുത്തത് നമുക്കിവിടെ കുറേ സമ്പത്തും ഒരു ഓടിക്കാറും ബെൻസും അതുപോലൊക്കെ എയർ കണ്ടീഷൻ വീടും ഒക്കെ തരാൻ വേണ്ടിയല്ല യേശു മരിച്ചത്. യേശു മരിച്ചതിൻ്റെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത്
നമ്മെ നിത്യതയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. കുറച്ചുകൂടെ ഇറങ്ങി പറഞ്ഞാൽ പിതാവാം ദൈവം മനുഷ്യരിൽ നിന്ന് അകന്നു മാറിയ ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നു, തിന്നരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം തിന്നതുകൊണ്ട് അവരുടെ തേജസ് നഷ്ടപ്പെടുകയും ദൈവത്തിൽ നിന്ന് അവർ അകന്നു മാറുകയും ചെയ്യുന്നു എന്ന് കാണാൻ കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യർ ദൈവത്തിൽ നിന്ന് അകന്നുപോയപ്പോൾ ആ അകൽച്ച അടുപ്പിച്ച് അകൽച്ച മാറ്റി ദൈവത്തിങ്കിലേക്ക് മനുഷ്യരെ പഴയ ബന്ധത്തിലേക്ക് അടുപ്പിക്കാനാണ് യേശു ഈ ഭൂമിയിൽ വന്നതും യേശു ഭൂമിയിൽ അത്ഭുതങ്ങൾ ചെയ്തതും. ഇന്ന് രാവിലെ എത്ര പേർക്ക് വിശ്വാസമുണ്ട് എൻ്റെ യേശു വന്നത് എൻ്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന്? എത്ര പേർക്ക് വിശ്വാസമുണ്ട് എൻ്റെ യേശു ഈ ഭൂമി വന്നത് എൻ്റെ കടം വീട്ടാൻ വേണ്ടിയല്ല, എൻ്റെ രോഗം മാറ്റാൻ വേണ്ടിയല്ല, എനിക്ക് കുറച്ച് സമ്പത്ത് എൻ്റെ ബാങ്കിൽ അക്കൗണ്ട് നിറയ്ക്കാൻ വേണ്ടിയല്ല, തെറ്റിദ്ധരിക്കപ്പെടരുത്, കൈവിടപ്പെട്ടു പോകരുത്, വഞ്ചിക്കപ്പെടരുത്. യേശുവിൻ്റെ വചനത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം, യേശുവിൻ്റെ വചനത്തിൽ നിങ്ങൾ കടന്ന് വിശ്വസിക്കണം. വചനത്തിന് മാത്രമേ നിത്യതയെ കൊണ്ടുപോകുവാൻ കഴിയൂ. ഇവിടെ യേശു അക്കരയ്ക്ക് പോകുന്ന ഒരു ഭാഗമാണ്. സന്ധ്യയായപ്പോൾ അക്കരയ്ക്ക് യേശു പോകുകയാണ്. ശിഷ്യന്മാരോട് പറയുന്നു, നമുക്ക് അക്കരയ്ക്ക് പോകാം. ഈ ഭാഗത്ത് കാണുന്നത് യേശു തൻ്റെ ക്ഷീണം കൊണ്ട്, ശാരീരിക ക്ഷീണം കൊണ്ട് ആ പടകിൻ്റെ അമരത്ത് തല വെച്ച് കിടക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നത് തലയിൽ തലേണ വെച്ച് അവനവിടെ എന്ത് ചെയ്യുക, കിടക്കുകയാണ്. ആ സമയം ശിഷ്യന്മാർ ഈ വഞ്ചി, ഈ വള്ളം തുഴഞ്ഞു മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആ പടകിനൊപ്പം അനേക ചെറുപടകുകളും ഉണ്ടെന്നും നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർ പുറപ്പെട്ട സമയം കാറ്റില്ല, ഇവർ പുറപ്പെട്ട സമയം കടലിൽ ഇളക്കമില്ല. അതുകൊണ്ടാണ് ചെറിയ പടക് കൂടെ അവരുടെ ഒപ്പം പൊൻപറ്റി ചെന്നത്. ചെറിയ പടക് പോകണമെങ്കിൽ ഒരു കാറ്റ് കണ്ടാൽ പടകിറക്കില്ല. അതുകൊണ്ട് ചെറിയ പടക് പോയി എന്നതിനർത്ഥം തുടക്കത്തിൽ, യാത്രയുടെ തുടക്കത്തിൽ കാറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ യാത്രയുടെ മധ്യേ തിരമാല ആഞ്ഞടിക്കുകയാണ്, പടക് ആടി ഉലയുകയാണ്. 37-ാം വാക്യത്തിൽ വായിക്കുന്നു, അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൻ്റെ തിര തള്ളിക്കയറിയതുകൊണ്ട് അത് മുങ്ങുമാറായി. വലിയ ചുഴലിക്കാറ്റ്, ചുഴലിക്കാറ്റെന്ന് പറയുന്നത് വട്ടമിട്ട് കറക്കി തകിടം മറിക്കുന്നതാണ് ചുഴലിക്കാറ്റ്. അത് വലുതായിരുന്നു. അടിത്തട്ടിൽ, പടകിൻ്റെ അടിത്തട്ടിൽ ചുഴലിക്കാറ്റ് വന്നാൽ, വെള്ളത്തിൽ ചുഴലി അടിച്ചാൽ കറക്കി അടിച്ചു കളയും. പടകിനെ കറക്കി കുത്തി വെള്ളത്തിനകത്ത് താഴ്ത്തി പടകിനകത്തുള്ളതിനെ കൊന്നുകളയാൻ വേണ്ടിയാണ് ഈ വലിയ ചുഴലിക്കാറ്റ് അവരുടെ പടകിന് നേരെ ആഞ്ഞടിച്ചത്. ഉദ്ദേശം ഇത്രയുള്ളൂ, യേശുവിനെയും യേശുവിൻ്റെ ഒപ്പമുള്ള ശിഷ്യന്മാരെയും കരയ്ക്ക് എത്തിക്കരുത്. ഇവർ അക്കരെ വന്നാൽ, അക്കരെ കയറിയാൽ അവിടെ ഒരു വിടുതൽ നടക്കും എന്ന് പൈശാചിക മണ്ഡലം തിരിച്ചറിഞ്ഞിട്ട് അവരുടെ മേൽ പ്രതിസന്ധിയുടെ കാറ്റ് അഴിച്ചു വിടുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് പകൽ ഗ്രേസ് ടിവിയുടെ പ്രേക്ഷകരോട് പറയാം, യേശു സഞ്ചരിച്ച പടകിൽ പ്രതികൂലം വന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്രയധികം. യേശു സഞ്ചരിച്ച പടകിൽ കാറ്റിളകി കോള് വന്ന് ആഴക്കടലിനകത്ത് തിരയിളകി വന്നെങ്കിൽ വലിയ ചുഴലിക്കാറ്റ് വീശിയടിച്ച് കറങ്ങിയടിച്ച് പടക് മുങ്ങുമാറാക്കിയെങ്കിൽ ഞാനും നീയും സഞ്ചരിക്കുന്ന ഈ ജീവിതയാത്രയിൽ എത്രയധികം. പകരം ഇന്ന് പലരും പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ, ഈ മാർഗത്തിലേക്ക് ഇറങ്ങിയാൽ നിനക്കൊരു കാറ്റുമില്ലെന്ന, ഒരു ചുഴലിക്കാറ്റും വരത്തില്ല, ഒരു പടകിനും ഒരു കേടും വരത്തില്ല, സുരക്ഷിതമായിരിക്കും എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടെ പാസ്റ്റർ പറഞ്ഞാൽ, കഷ്ടതയില്ല, രോഗമില്ല, പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല, സമൃദ്ധി സമൃദ്ധി സമൃദ്ധി. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയം തുറന്നു പറയട്ടെ, യേശുവിൻ്റെ പടകിൽ കാറ്റടിച്ചെങ്കിൽ, യേശു സഞ്ചരിച്ച പടകിന് നേരെ കോളക്കങ്ങൾ സംഭവിച്ചെങ്കിൽ, യേശു സഞ്ചരിച്ച പടകിനകത്ത് വെള്ളം ഇരമ്പിക്കേറി പടകും മുക്കുമാറാക്കിയെങ്കിൽ,
ഞാൻ ഇന്ന് പകൽ നിങ്ങളോട് പറയാം, നിങ്ങളുടെ പടകും ജീവിതയാത്രയിൽ മുങ്ങത്തക്ക നിരയുള്ള കഷ്ടതകൾ, വെല്ലുവിളികൾ, കാറ്റുകൾ, തിരമാലകൾ നേർക്ക് നേരെ വന്നേക്കാം. പക്ഷേ ഞാനും നീയും സേവിക്കുന്ന ദൈവം ആ പടകിലുണ്ടെങ്കിൽ മുങ്ങില്ല, അത് കരയ്ക്കടുക്കും. അതാണ് ഇവിടുത്തെ ദൂത്. കാറ്റില്ലെന്നല്ല, പ്രതികൂലമില്ലെന്നല്ല, കഷ്ടതയില്ലെന്നല്ല, രോഗമില്ലെന്നല്ല, വേദനയില്ലെന്നല്ല, പരിഹാസമില്ലെന്നല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, 3.5 തിരുവർഷം കർത്താവ് ഈ ഭൂമിയിൽ വേല ചെയ്തത് സുഖത്തിലല്ലെന്ന്, ദുഃഖത്തിലാണ്. അവിടെ വലിയ പരിഹാസമുണ്ടായിരുന്നു. തലകീഴായി കൊല്ലാൻ നോക്കി, അവനെ തീർത്തു കളയാൻ നോക്കി, അപമാനിച്ചു. പരീശന്മാർ പുറകേ നടന്നു, സ്വസ്ഥത കൊടുക്കാതെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടേയിരുന്നു. എന്തെല്ലാം പ്രതികൂലങ്ങൾ എൻ്റെ യേശു ഈ ഭൂമി സഹിച്ചു. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ പറയുന്നത് ഈ ഭൂമി കഷ്ടതയില്ലെന്ന. യേശുവിൻ്റെ ചില ശിഷ്യന്മാർ പറയുന്നത് ഈ ഭൂമിയിൽ വേദനയില്ലെന്ന. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ഒന്നുകൂടെ തുറന്നു പറയാം, കള്ളമാണ്, തെറ്റാണ്. ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി നീ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാറ്റ് നിൻ്റെ പുറകെ ഉണ്ട്, ഒരു തിരമാല നിൻ്റെ പുറകെ ഉണ്ട്, ഒരു ചുഴലിക്കാറ്റ്. അതും ചെറുതല്ല. ഇവിടെ എഴുതിയിരിക്കുന്നു, മർക്കോസ് 4:37, വലിയ ചുഴലിക്കാറ്റ്. വലിയ കാറ്റ്, ആർക്കും തടുക്കാൻ കഴിയാത്ത, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത, ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു ചുഴലിക്കാറ്റ്. നിന്നെ വട്ടമിട്ട് കറക്കുന്ന, തലമുറയെ വട്ടമിട്ട് കറക്കുന്ന, നിന്റെ ജോലിയെ വട്ടമിട്ട് കറക്കുന്ന, നിന്റെ കുടുംബജീവിതത്തിലെ സമാധാനത്തെ വട്ടമിട്ട് കറക്കുന്ന, തിരിച്ച് മറിച്ച് ഇളക്കി മറിക്കുന്ന ഒരു വലിയ ചുഴലിക്കാറ്റ് അനുഭവിക്കുന്നവരാകാം ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നത്. പക്ഷെ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം, അമരത്ത് തലയണ വെച്ച് ഉറങ്ങുന്ന ഒരു വ്യക്തിയെ ആ പടകിൽ നമുക്ക് കാണാൻ കഴിയും. അവർ സന്ധ്യയായപ്പോൾ അക്കരയ്ക്ക് പുറപ്പെട്ടെങ്കിൽ പടകിൽ അവർക്ക് നേരെ വന്ന കാറ്റ്, ആ പ്രതികൂല കാറ്റ് അവിടെ അസ്വസ്ഥത വരുത്തിയെങ്കിൽ മുങ്ങിപ്പോകുമെന്നും തീർന്നു പോകുമെന്നും ശിഷ്യന്മാർ സ്വയം വിധിയെഴുതിയിട്ട് അവർ നിലവിളിക്കുകയാണ്. നിലവിളി എന്താണ്? ഗുരു, ഞങ്ങൾ നശിക്കുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ? ഇന്നത്തെ ദൈവ പൈതലെന്ന് അഭിമാനിക്കുന്ന ഞാനും നീയും ഒന്ന് ചെവി കോർത്ത് കേട്ടോണേ. ഇവിടെ ശിഷ്യന്മാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞാൽ യേശുവിനെ പ്രതിസന്ധിയുടെ മുമ്പിൽ വിചാരമില്ലാത്തവനാക്കി മാറ്റി. ഈ കഴിഞ്ഞ 3.5 വർഷം അല്ലെങ്കിൽ 3 വർഷം ഇവരെ ഇങ്ങനെ കൊണ്ടു നടന്ന് തക്ക സമയത്ത് തീറ്റി കൊടുത്ത്, വെള്ളം കൊടുത്ത്, അത്ഭുതം കാണിച്ച്, അടയാളം കാണിച്ച്, കരമടയ്ക്കാൻ വേണ്ടതൊക്കെയും നൽകിക്കൊടുത്ത് ഇവരെ നയിച്ച ഒരു ഗുരുവിനോട് ചോദിക്കുകയാണ്. ഇവരുടെ വീട്ടിലെ കാര്യം മാത്രമല്ല, ഇവരുടെ വ്യക്തിപരമായ കാര്യം, ആത്മാവിന് വേണ്ടതൊക്കെ ചെയ്യുന്ന ഒരു ദൈവത്തോട് ചോദിക്കുക, നിനക്ക് വിചാരമില്ലയോ? ഇന്ന് നമ്മളും പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിടുതലുകൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നില്ല എന്ന് കണ്ടാൽ ദൈവത്തോടും നമ്മളും പറയുന്ന ഒരു പദമാണ്, ദൈവത്തിന് പോലും എന്നെ വേണ്ടേ, ദൈവത്തിന് എന്നെ എന്താ ചിന്തയില്ലാത്ത, ദൈവത്തിന് എന്താ എന്നെക്കുറിച്ച്, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഒരു വിചാരമില്ലാത്ത. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആത്മമണ്ഡലത്തിൽ പറയാം, കാറ്റിൻ്റെയും കടലിൻ്റെയും തിരമാലയുടെയും മധ്യത്തിലായിരിക്കും ഈ പകൽ നീ. ഈ ശിഷ്യന്മാർക്ക് പടകിലെ കാറ്റാണെങ്കിൽ നിന്റെ വിഷയം ഈ ജീവിതത്തിലെ കാറ്റായിരിക്കും. പ്രതീക്ഷിക്കാത്ത ഓളങ്ങളായിരിക്കും, പ്രതീക്ഷിക്കാത്ത അസ്വസ്ഥതകളായിരിക്കും നീ അനുഭവിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൃപയോടും കൂടെ ഞാൻ പറയട്ടെ, അമരത്ത് തലയണ വെച്ച് കിടക്കുന്ന ഒരു യേശു ആ പടകിൽ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ, അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഇന്ന് രാവിലെ ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, മർക്കോസ് 4:39 പറയുന്ന വചനമാ ഇന്ന് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തരാൻ എൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൂത്. എന്തേ, അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങിയിരിക്ക, അടങ്ങുക എന്ന് കൽപ്പിച്ചു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ജീവിതത്തിൽ ചില വർഷങ്ങളായി, നാളുകളായി, മാസങ്ങളായി
കുടുംബജീവിതത്തിൽ, ജോലിയിൽ, തലമുറയിൽ, വിദ്യാഭ്യാസത്തിൽ ഒരു വലിയ ചുഴലിക്കാറ്റ് കാറ്റ് നിമിത്തം നീ അസ്വസ്ഥത അനുഭവിക്കുന്നെങ്കിൽ ഒരു വിടുതൽ അനുഭവിക്കാതെ നീ നെട്ടോട്ടമൂടുന്ന അവസ്ഥയാണോ? നിന്റെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബപരമായ ജീവിതത്തിലും തലമുറയിലും ചുഴലിക്കാറ്റടിച്ചിട്ട് ഒരു സ്ഥലത്ത് ഉറയ്ക്കാൻ കഴിയാതെ, ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയാതെ ഓടി നടക്കുന്ന, കറങ്ങി നടക്കുന്ന ജീവിതത്തിന്റെ ഉടമയാണോ നീ? എന്നാൽ ഇന്ന് പകൽ നിന്റെ പടകിൽ യേശു ഒന്ന് എഴുന്നേറ്റാൽ, നിന്റെ പടകിൽ യേശു ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ ആ കാറ്റ് ശാന്തമാകും. അവിടെ വായിക്കുന്ന വചനം ഇങ്ങനെയാണ്, കാറ്റ് ശാന്തമായി. അടുത്തത്, വലിയ ശാന്തതയുണ്ടായി. ജീവിതത്തിൽ ശാന്തതയില്ലാതെ, ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ നീയും നിന്റെ കുടുംബവും വല്ലാത്ത പിരിവുറുക്കങ്ങളിൽ, കഷ്ടതയിൽ, വേദനയിലാണ് കടന്നു പോകുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിനക്കു വേണ്ടി എൻ്റെ കർത്താവ് എഴുന്നേൽക്കാൻ പോകുകയാണ്. വിശ്വസിക്കാൻ കഴിയുമോ? കർത്താവ് നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പോകുകയാ. കർത്താവിൻ്റെ കരം നിനക്കു വേണ്ടി എഴുന്നേൽക്കാൻ പോകുകയാ. യേശുവിൻ്റെ അത്ഭുതം നിന്റെ വീട്ടിൽ സംഭവിക്കാൻ പോകുകയാ. നിനക്കു വേണ്ടി ദൈവം തൻ്റെ പ്രവൃത്തി അഴിച്ചുവിടാൻ പോകുകയാ. വിശ്വസിക്ക്. കാറ്റിനെ കണ്ട് പിൻവാങ്ങരുത്, തിരമാലയെ കണ്ട് പിൻവാങ്ങരുത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ ചുഴലിക്കാറ്റ് നിന്റെ ബിസിനസ്സിന് നേരെ, നിന്റെ കുടുംബ സമാധാനത്തിന് നേരെ, നിന്റെ ഷോപ്പിന് നേരെ, നിന്റെ കുടുംബജീവിതത്തിന് നേരെ, തലമുറയ്ക്ക് നേരെ ആഞ്ഞടിച്ചേക്കാം. എന്നാൽ ഇന്ന് പകൽ ശ്രദ്ധിക്കൂ, അതിൻ്റെ നടുവിലും നിനക്കു വേണ്ടി എഴുന്നേറ്റ് കൽപ്പിക്കുവാൻ, നിനക്കു വേണ്ടി എഴുന്നേറ്റ് സാഹസിക്കുവാൻ, ചിലതിനെ പിടിച്ചു നിർത്താൻ, ചില കാറ്റുകളോട് കൽപ്പിക്കാൻ, ചില തിരമാലയോട് കൽപ്പിക്കാൻ എൻ്റെ യേശു ഇന്ന് പകൽ റെഡിയായി നിൽക്കുകയാ. ഒരു ശാന്തത ഉണ്ടാകണമെന്ന് എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഇന്ന് കടന്നു പോകുന്ന ഈ അവസ്ഥയിൽ, ഇന്ന് കടന്നു പോകുന്ന ഈ ഞെരുക്കത്തിൽ, ഇന്ന് കടന്നു പോകുന്ന ഈ കടഭാരത്തിൽ, ഇന്ന് കടന്നു പോകുന്ന ഈ വേദനയിൽ ശാന്തത വേണം, ഒരു വിടുതൽ വേണം, ഒരു രക്ഷ വേണം എന്നാഗ്രഹിക്കുന്ന എത്ര പേർ എന്നെ കേൾക്കുന്നു? ഞാൻ ഇന്ന് പകൽ നിങ്ങളോട് പറയാം, യേശു നിന്റെ അമരത്തുണ്ടാകട്ടെ. യേശു നിന്റെ പടകിൽ വരട്ടെ. യേശു പടകിൽ കിടന്നുറങ്ങുമ്പോഴാണ് കാറ്റ് വന്നതെങ്കിൽ, ഈ രാവിലെ ശ്രദ്ധിച്ച് കേൾക്കുക, യേശു നമുക്കു വേണ്ടി എഴുന്നേൽക്കാൻ പോകുകയാണ്. ഇസ്രായേലിന്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. അവൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സദാ കാലവും വാദിച്ചും പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നെങ്കിൽ, പിതാവിൻ്റെ വലതുവശത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണെങ്കിൽ, ഞാൻ പരിശുദ്ധാത്മാവി പറയാ, നിനക്കു വേണ്ടി കരുതുവാൻ എൻ്റെ ദൈവം മതിയായവനാ. പിതാവിൻ്റെ വലതുവശത്താണ് ദൈവം ഇരിക്കുന്നതെങ്കിലും, കർത്താവ് ഇരിക്കുന്നതെങ്കിലും, മർക്കോസിന്റെ സുവിശേഷം 16:19, 19 ഇരുപതാം വാക്യവും കൂടെ വായിച്ച് ഞാൻ ഇന്ന് പകരം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ കർത്താവായ യേശു അവരോട് അരുളിച്ചെയ്ത ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരുന്നു. നോക്കൂ, ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരുന്നു. അപ്പോൾ നമ്മുടെ കർത്താവ് ഇപ്പോൾ എവിടെ ഇരിക്കുന്നത്? ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുക. ശിഷ്യന്മാരുടെ കൂടെ പടകിൽ അമരത്ത് തലവെച്ച് കിടന്നുറങ്ങിയ യേശു ഇപ്പോൾ എവിടെ ഇരിക്കുന്നത്? പിതാവിൻ്റെ വലതുവശത്ത് ഇരിക്കുകയാണ്, അവിടെ പക്ഷപാതം ചെയ്യുകയാണ്. അവർ പുറപ്പെട്ട് എല്ലായിടത്തും പ്രസംഗിച്ചു. ആര്? യേശുവിൻ്റെ ശിഷ്യന്മാർ പുറപ്പെട്ടു. മർക്കോസിന്റെ സുവിശേഷത്തിൽ, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒക്കെ കാണുന്ന പുറപ്പാടാണ് ഇവിടെ കാണുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ, അപ്പോസ്തലപ്രവൃത്തി 1:8 യേശു കർത്താവ് തന്നെ പറഞ്ഞത്, യെരുശലേമിലും യഹൂദയിലും ശമര്യയിലും ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി എന്റെ സാക്ഷി ആകണമെന്ന് പറഞ്ഞ യേശുവിന്റെ വാക്ക് കേട്ട് അവർ പുറപ്പെട്ടു, കർത്താവിനെ കുറിച്ച് പ്രസംഗിച്ചു. എന്നിട്ട് അവരെഴുതിയിരിക്കുന്ന അടുത്താണ്, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു. അപ്പൊ പിതാവിന്റെ വലതുവശത്തിരിക്കുന്ന യേശു തൻ്റെ ശിഷ്യന്മാർ, തൻ്റെ മക്കൾ ഈ ഭൂമിയിൽ കർത്താവിനെ കുറിച്ച് ശുശ്രൂഷ ചെയ്യുമ്പോൾ കർത്താവ് അവരുടെ കൂടെ പ്രവർത്തിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ആടിയുലയുന്ന ജീവിതത്തിൽ, ഏതെങ്കിലും പടകിൽ തകർന്നവനെ പോലെ, തകർന്നവളെ പോലാണ് ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ദേ നിനക്കു വേണ്ടി പ്രവർത്തിക്കാൻ എൻ്റെ ദൈവം മതിയായവൻ, കാറ്റിനെ ശാന്തമാക്കാൻ ദൈവം മതിയായവൻ, കടലിനെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ, യേശു നിന്റെ പടകിലുണ്ട്, യേശു നിന്റെ വീട്ടിലുണ്ട്, യേശു നിന്റെ ജോലിയിലുണ്ട്, യേശു നിന്റെ പഠനത്തിലുണ്ട്, യേശു നിന്റെ കുടുംബജീവിതത്തിലുണ്ട്. വിശ്വസിക്കാമോ? ശാന്തമാക്കാൻ എൻ്റെ ദൈവം റെഡിയാണ്. എൻ്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മതിയായവനാ. വിശ്വസിക്കുന്നെങ്കിൽ കണ്ണടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ചില ശാന്തതകൾ നിനക്ക് നല്ലതാ, ചില മൗനതകൾ നിനക്ക് നല്ലതാ. ഇന്ന് രാവിലെ ശ്രദ്ധിക്കൂ, പ്രാർത്ഥിച്ചിട്ട് നിന്റെ മുമ്പിൽ ചില മൗനതകളാണെങ്കിൽ, ചില വിഷയത്തിൽ ഒരു വിടിയും കിട്ടാതെ, മറുപടി കിട്ടാതെ ഭാരപ്പെടുന്ന അവസ്ഥയാണെങ്കിൽ, നാദാനങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിക്കത്തക്ക നിലയിൽ, ദൈവത്തിൻ്റെ മക്കൾ പടകിൽ അരണ്ട് പേടിച്ച് വിരണ്ടു കിടക്കുമ്പോൾ അവർക്കു വേണ്ടി എഴുന്നേറ്റ് നിന്ന, പടകിനെ നിയന്ത്രിച്ച, കടലിനെ സാഹസിച്ച, കാറ്റിനെ തടഞ്ഞ ആ ദൈവം നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യാൻ മതിയായവനാ.
വിശ്വസിക്ക്. ഞാൻ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ മക്കളും ജീവിതയാത്രയിലാണ്. അവർ പ്രതീക്ഷിക്കാത്ത കാറ്റുകൾ, ചുഴലിക്കാറ്റുകൾ, അതെ കർത്താവേ, വലിയ ചുഴലിക്കാറ്റുകൾ കറക്കിയടിച്ച് ഒരിടത്തുറപ്പിക്കാതെ, ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയാതെ, ഒരു ജോലി പൂർത്തീകരിക്കാതെ, ഒരു ശുശ്രൂഷ പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ പരാജയപ്പെടുന്ന വലിയ ചുഴലിക്കാറ്റ് അവർക്ക് നേരെ ആഞ്ഞടിക്കുന്നെങ്കിൽ ഇന്ന് പകൽ ഇവരുടെ മേൽ ദൈവ സാന്നിധ്യം വെളിപ്പെടട്ടെ. ഇന്ന് പകൽ ഇവരുടെ കുടുംബത്തിൽ വലിയ ശാന്തത ഉണ്ടാകട്ടെ. ഇന്ന് പകൽ ഇവരുടെ തലമുറയിൽ, വിദ്യാഭ്യാസത്തിൽ, ജോലിയിൽ, പണത്തിൽ ഒരു വലിയ ശാന്തത ഉണ്ടാകട്ടെ. ഇതുവരെ ഇവർക്ക് നേരെ ആഞ്ഞടിച്ച, ഇവർക്ക് നേരെ എഴുന്നേറ്റ് നിന്ന ആ കൊടുങ്കാറ്റിനെ, ആ വലിയ ചുഴലിക്കാറ്റിനെ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവർക്ക് വേണ്ടി കൽപ്പിക്കണേ. ഇവരുടെ മേലുള്ള കാറ്റിനെ അഴിക്കണേ. ഇവരുടെ മേലുള്ള തിരമാല അഴിക്കണേ. ഇവരുടെ മേലുള്ള ചുഴലിക്കാറ്റിനെ കർത്താവ് വഴിമാറ്റി വിടണേ. ഇന്ന് രാവിലെ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രേക്ഷകരെ കർത്താവിൻ്റെ കയ്യിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ കേൾക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതാത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.